ഞാനിന്ന് വന്നിരിക്കുന്നത് എന്നെ വളരെയധികം വിലയിൽ വിസ്മയിപ്പിച്ച ഒരു സാരിയുടെ അപ്ഡേറ്റുമായിട്ടാണ്. ബോഡി ഫുൾ ബുട്ട വരുന്ന ഒരു സാരി, അതുപോലെ അതിന്റെ കോൺട്രാസ്റ്റ് പല്ലും ബ്ലൗസും. ഇതിന്റെ വിലയാണ് ഇതിന്റെ ഹൈലൈറ്റ്. 555 രൂപ മാത്രം. ഇത് നിയർലി ഒരു 20 കളേഴ്സിൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് പർച്ചേസ് ചെയ്യാനായിട്ട് ഇതിന്റെ ഫോട്ടോസ് ഞാൻ വീഡിയോയുടെ പുറകെ പിൻ ചെയ്യാം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അതുപോലെ പർച്ചേസ് ചെയ്യാനും നിങ്ങൾ താഴെ കാണുന്ന 2 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. Thank you for watching.